നമ്മൾ പലരും ട്രൈ ചെയ്തിട്ടുള്ള സാധനമാണ് ഈ ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് ചിക്കൻ കറിയും. ഒരു വല്ലാത്ത വൈബാണ്. ഇപ്പോൾ ഒട്ടുമിക്ക കടകളിലും ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സാധനമാണത്. ബ്രെഡ് ടോസ്റ്റ് ചെയ്തതും പിന്നെ ചിക്കൻ കുറുമയൊക്കെ. അപ്പോൾ ഞാനിന്ന് രാവിലെ ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോൾ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് ഇതുപോലെ നെയ്യിൽ ടോസ്റ്റ് ചെയ്തതിന് ശേഷം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അതാക്കി. പൊളി സാധനം മക്കളെ, ഒരു രക്ഷയില്ല. ട്രൈ ചെയ്യേണ്ട സാധനമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.